Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare Rama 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 Hare Hare Krishna Krishna Rama Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji Pranam. Hare Krishna Mataji Pranam. വളരെ കുറവാണോ? അതെ. അതിൽ കാരണമുണ്ടോന്ന് അറിയില്ല. അറിയില്ല മാതാജി, 15 മിനിറ്റ് ലേറ്റ് ആവുന്ന മെസ്സേജ് ഇട്ടുണ്ടായിരുന്നു. അപ്പൊ 15 മിനിറ്റ് നോക്കായിരിക്കും. അപ്പൊ അതായിരിക്കും. അതെ അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്നലെ 5 വരെയുള്ള മന്ത്രമാണ് നമ്മൾ എടുത്തത് അല്ലെ. 4ഉം 5ഉം അല്ല ഇന്നലെ എടുത്ത്. നമ്മള് 5 വരെയുള്ള മന്ത്രം നമ്മൾ എടുത്തു. ഇനി 6ാമത്തെ മന്ത്രത്തിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഷെയർ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് മോള് പോണുട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം 6ാമത്തെ മന്ത്രം. അപ്പൊ നമ്മള് ധ്യാന മന്ത്രം കണ്ടു. 1, 2, 3, 4, 5. ആദ്യത്തെ 3 മന്ത്രവും പിന്നത്തെ 2 മന്ത്രം. ലാസ്റ്റത്തെ നമ്മൾ 2 കണ്ടത്. ഒന്ന് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചും ഒന്ന് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് കണ്ടത്. ഇനി നമ്മൾ 6ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. ഈശോപനിഷത്ത് മന്ത്രം 6. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രം 6. യസ്തു സർവാണി ഭൂതാനി ആത്മന്യോവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ നാവിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യോവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ നാവിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യോവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ നാവിജുഗുപ്സതേ. അതായത് 6ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, സർവ ജീവരാശികളെയും ആ ഭഗവാന്റെ വിഭിന്ന അംശങ്ങളായിട്ട് കാണുന്നത് ആരാണോ, ഏതൊരാണോ സർവ്വതിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഇവിടെ 3 കാര്യങ്ങളെ പറയണത്. ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പൊ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് കാണുന്നത് ആരാണോ, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത് ആരാണോ, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതാണ് 6ാമത്തെ മന്ത്രം. 1, ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നു. ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നു, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു, എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുക. അപ്പൊ 1, ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാറ്റിനെയും ദർശിക്കാൻ സാധിക്കുന്നു, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നു, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കാൻ സാധിക്കുക, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് കാണാൻ സാധിക്കുക, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. ഇങ്ങനെയുള്ളവർക്ക് ഒന്നിനെയും വെറുക്കാൻ സാധിക്കുന്നില്ല. കാരണം എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെ അംശമാണ്. എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുകയാണ്. പിന്നെ എല്ലാതും ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്.
ഇപ്പൊ ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത്, ഏതൊരുവനാണോ സർവ്വതിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് മഹാഭാഗവതത്തെ കുറിച്ചുള്ള ഒരു വിവരണമാണ്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട് എല്ലാം കാണുന്ന വ്യക്തിത്വം, കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ട്, അവൻ എല്ലാറ്റിനും പിന്നിലുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി ആരെയും വെറുക്കുന്നില്ല, ഉത്കണ്ഠയിലോ മായയിലോ ഇല്ല. അപ്പോ സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മഹാഭാഗവതൻ എന്ന് പറയാൻ സാധിക്കും. കാരണം എല്ലാത്തിനും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാം, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മഹാഭാഗവതൻ എന്ന് പറയാം. അങ്ങനെയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി എന്താണ്? എല്ലായിടത്തും ഭഗവാനുണ്ട്, എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുന്നു, എല്ലാറ്റിലും ആരുണ്ട്? എല്ലാറ്റിലും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി ആരെയും വെറുക്കുന്നില്ല. ആ വ്യക്തിക്ക് എന്തില്ല? ഉത്കണ്ഠയും ഉണ്ടാവില്ല, മായയും ഉണ്ടാവില്ല. ഇപ്പൊ 3 തരത്തിലുള്ള വ്യക്തികളെ കുറിച്ച് നമ്മൾ പഠിച്ചതാണിത്. 3 തരത്തിലുള്ള ഭക്തന്മാര്: കനിഷ്ഠ ഭക്തന്മാര്, മധ്യമ ഭക്തന്മാര്, ഉത്തമ ഭക്തന്മാര്. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അതില് കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാല് നമുക്കറിയാവുന്നതാണ്. കനിഷ്ഠാധികാരി, കനിഷ്ഠ ഭക്തർ എന്ന് പറഞ്ഞാൽ ഏകനാമം, ഭഗവാന്റെ സാന്നിധ്യം ക്ഷേത്രത്തിൽ മാത്രം എന്ന് ചിന്തിക്കുന്നവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുന്നുള്ളൂ എന്ന് ചിന്തിക്കുന്നവരാണ് ആര്? കനിഷ്ഠ ഭക്തന്മാര്. അവർക്ക് എന്തില്ല? അവർക്ക് ഒന്നിനെ കുറിച്ചും അറിയാത്തത് കൊണ്ട് തന്നെ ആരോടും എന്തുണ്ടാവില്ല? ബഹുമാനങ്ങളില്ല. അതായത് ഉത്തമ ഭക്തന്മാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ മധ്യ ഭക്തന്മാരോട് എങ്ങനെയാണ് അവരെ സമീപിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും ആർക്കറിയില്ല? കനിഷ്ഠ ഭക്തന്മാർക്ക് അറിയില്ല. അതുകൊണ്ട് അവർക്ക് എന്തുണ്ടാവണമെന്നില്ല? അവർക്ക് അബഹുമാനം അതുണ്ടാവണമെന്നില്ല. ബാഹ്യ ഘടകങ്ങളുമായിട്ട് ആസക്തി, അവർക്ക് ഭാഗ്യമായ ഘടകങ്ങളുമായിട്ട് ആസക്തി ഉള്ളവരായിരിക്കും. അതായത് ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി ഉള്ളവരായിരിക്കും. അവരെന്ത് മാത്രം കാണുന്നു? ആ ദ്രവ്യം മാത്രം കാണുന്നു, ആ വസ്തുക്കളെ മാത്രമാണ് അവർ കാണുന്നത്. അവർക്ക് എന്തില്ല? ഭഗവാനെ അറിയാൻ സാധിക്കില്ല. എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്നുള്ളത് അവർക്ക് അറിയുന്നില്ല. മൃദുവും വഴക്കമുള്ളതുമായ വിശ്വാസം, അവരുടെ വിശ്വാസം എങ്ങനെയാണ്? മാറിപ്പോകാവുന്ന തരത്തിലുള്ള വിശ്വാസമാണ്. അവർക്കിപ്പോ ഒരു വിശ്വാസം ഉണ്ട്, പക്ഷെ അത് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇത് വിട്ട് അതിലേക്ക് പോകും. അത്തരത്തിലുള്ളവരാണ് ആര്? കനിഷ്ഠാധികാരികള്. ശാസ്ത്രത്തിന്റെ നിഗമനങ്ങൾ പരിചിതമല്ല. അപ്പൊ ശാസ്ത്രത്തെ കുറിച്ചൊന്നും അവർക്ക് എന്തറിയില്ല, അവർക്ക് അത്ര പരിചയം അവർക്ക് ഉണ്ടാവണമെന്നില്ല. ആദ്യത്തെ ദീക്ഷ സ്വീകരിക്കുക, അതായത് ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങിയവരാണ് അവര്. പക്ഷെ അവർക്ക് എന്തുണ്ടാവില്ല? ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് ഉണ്ടാവണമെന്നില്ല. അവരുടെ ഏത് തരത്തിലും അവർക്ക് എന്ത് വരാം? വിട്ടുപോകാം. മോചനം, അതായത് മറ്റുള്ളവർ പറയുമ്പോൾ വിശ്വാസം കുറവായത് കൊണ്ട് തന്നെ ഇതിനേക്കാളും നല്ലത് മറ്റേതാണെന്ന് വിചാരിച്ച് അതിലേക്ക് പോകാം. അത്തരത്തിലുള്ള സ്വഭാവം ആരിൽ കാണാം? ഈ കനിഷ്ഠ ഭക്തന്മാരിൽ, കനിഷ്ഠാധികാരികളിൽ കാണാൻ സാധിക്കും. അപ്പോ ഭൗതിക ഭക്തന്മാരെന്ന് പറയാം അവരെ. കാരണം അവർക്ക് കൂടുതൽ എന്തിനോടാണ് താല്പര്യം? ഭൗതികമായ ദ്രവ്യം മാത്രം കാണുന്നവരാണ് അവര്. ഭൗതികമായതിലോടാണ് അവർക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അതാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. ഇനി മധ്യമാധികാരി എന്ന് പറഞ്ഞത് ദീക്ഷ സ്വീകരിച്ച് 2ാമത്തെ ദീക്ഷ, അതായത് ഹരിനാമ ദീക്ഷ സ്വീകരിച്ച് വേർതിരിച്ച് ബഹുമാനിക്കുന്നു. അപ്പൊ ഓരോരുത്തരെയും ബഹുമാനിക്കുന്നവരാണ്. മനസ്സിലാക്കാൻ സാധിക്കും ആരാണ് കനിഷ്ഠ ഭക്തര്, ആരാണ് ഉത്തമ ഭക്തര് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നവരാണ്. ഭക്തനോട് സൗഹൃദപൂർവ്വം പെരുമാറുന്നവരാണ്. നിരപരാധികളോട് കരുണയുള്ളവനാണ്. ഈർഷ്യാലുക്കളെ ഒഴിവാക്കുന്നവരാണ്. ഭഗവാനോട് പ്രേമ ഉള്ളവരായിരിക്കും. ഇപ്പൊ കനിഷ്ഠ ഭക്തര് പോലെയല്ല മധ്യമ ഭക്തര്. അവർക്ക് എങ്ങനെയാണ്? അവർക്ക് എല്ലാവരെയും വേർതിരിച്ചറിയാനായിട്ട് സാധിക്കും. ഭക്തന്മാരോട് സൗഹൃദഭാവത്തോടു കൂടി പെരുമാറും, നിരപരാധികളോട് കരുണയോടുകൂടി പെരുമാറും, ഈർഷ്യാലുക്കളെ ഒഴിവാക്കുകയും ചെയ്യും. ഭഗവാനോട് പ്രേമത്തോടെ പെരുമാറുന്നവരാണ്. പ്രേമത്തോടെ ഭഗവാനെ ആരാധിക്കുന്നവരാണ് 2ാമത്തെ കൂട്ടര്. അവരെങ്ങനെയായിരിക്കും? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നവരായിരിക്കും. ഭഗവാനിലും ശാസ്ത്രങ്ങളിലും എല്ലാം ഉറച്ച വിശ്വാസമുള്ളവരായിരിക്കും. നിരന്തരം നാമം ജപിക്കുന്നവരാണ് ആര്? മധ്യമ ഭക്തന്മാര്. ഉത്തമ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ വ്യതിചലിക്കാത്ത ഭക്തിയുടെ സേവന മാർഗം, വിമർശന പ്രവണതയിൽ നിന്ന് മുക്തൻ. അപ്പൊ അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? വ്യതിചലിക്കാത്ത, ഒട്ടും മാറാത്ത തരത്തിലായിരിക്കും അവരുടെ ഭക്തിയുത സേവനം ചെയ്യുന്നത്. പിന്നെ ഒരാളെയും വിമർശിക്കുന്ന ഒരു സ്വഭാവം ആർക്കുണ്ടാവില്ല? ഉത്തമ ഭക്തർക്ക് ഉണ്ടാവില്ല. എല്ലാ ജീവജാലങ്ങളും പൂർണ്ണമാണ്, എല്ലാവരിലും ആരുണ്ട്? ഭഗവാന്റെ അംശമുണ്ട് എന്ന് മനസ്സിലാക്കുന്നവരാണ്. അവരിലെ ആത്മാവിനെ മാത്രം ദർശിക്കുന്നവനാണ് ആര്? ഉത്തമാധികാരി.
ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവരാണ് ആത്മാരാമന്മാരായിരിക്കും അവര്. കാരണം അവര് സ്വയം ആനന്ദം അനുഭവിക്കുന്നവരാണ്, മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കുന്നു, എല്ലാവരെയും ഉയർത്തുന്നവരാണ്, എല്ലാവരെയും എത്ര താഴേക്കുള്ളവരെയും ഉയർത്തിക്കൊണ്ടുവന്ന് ആ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നവരാണ്. അത്തരത്തിലുള്ളവര് എന്തിനുള്ള അർഹതയുള്ളവരാണ്? ഒരു ആചാര്യനാവാനായിട്ട് യോഗ്യതയുള്ളവരാണ് ഒരു ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഉത്തമാധികാരികളെ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അവഗണിക്കുക. നിങ്ങൾ അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരോട് അസൂയപ്പെടുന്നുവെന്ന് അവർ ചിന്തിച്ചേക്കാം. നിങ്ങൾ അവരെ അവഗണിക്കുകയാണെങ്കിൽ തങ്ങൾ അത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് അവർ മനസ്സിലാക്കിയേക്കാം. അപ്പൊ ഉത്തമ അധികാരികളെ അനുകരിക്കുന്നവരുണ്ടാവും ചിലവര്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മൾ അവരെ അവഗണിക്കുക. കാരണം ഇപ്പൊ നമ്മൾ ഉത്തമാധികാരികളെ അവഗണിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും, നമ്മളെ മുന്നിൽ കാണാം. അപ്പൊ അവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവരെന്താ വിചാരിക്കുക? അവരോട് അസൂയപ്പെടുന്നതാണെന്നാണ് അവർ ചിന്തിക്കുക. പക്ഷെ നമ്മൾ അവരെ അവഗണിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് തോന്നും? അവരത്രയും പുരോഗമിച്ചിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ളവരെ നമ്മൾ തിരുത്തി കൊടുക്കാതെ നമ്മൾ അവരെ അവഗണിക്കുന്നതാണ് നല്ലത്. അല്ല മാതാജി, ഈ ഉത്തമാധികാരി എന്ന് പറയുന്ന ഏറ്റവും ടോപ്പിലുള്ളവരല്ലേ? ഉത്തമാധികാരി എന്ന് പറഞ്ഞാല് ടോപ്പിലുള്ളവരല്ലേ? അതെ, ഉത്തമാധികാരികളെ അനുകരിക്കുന്നവരെ, അതായത് നമ്മൾ ആചാര്യന്മാരെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ചാ പറഞ്ഞത്. ഉത്തമാധികാരി ടോപ്പിലുള്ളവര്, പക്ഷെ നമ്മൾ അവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരെയാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ഉത്തമാധികാരിയെ കുറിച്ചല്ല മാതാജി ഇവിടെ പറയുന്നത്. ഉത്തമ അധികാരി ഒരു ആചാര്യൻ നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവില്ലേ? അനുകരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാല് അത് നല്ലതല്ലേ? അങ്ങനെയല്ല, അനുകരിക്കുന്നതും അനുസരിക്കുന്നതും വ്യത്യാസമുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആചാര്യൻ പറയുന്നത് അനുസരിക്കുക വേണ്ടത്. നമ്മൾ ആചാര്യൻ അനുകരിച്ച നമ്മൾ ആരായി? നമ്മൾ ആചാര്യനാണെന്നല്ല പറയുന്നത്. മനസ്സിലാവണ്ട? അനുകരിക്കുക, അനുസരിക്കുക. ഇപ്പൊ മനസ്സിലായോ? ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായി. ഓക്കെ, നമ്മൾ അനുസരിക്കുകയാണ് വേണ്ടത്. നമ്മൾ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. പക്ഷെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്ത് ഇമിറ്റേറ്റ് ചെയ്യരുത്, അനുകരിക്കരുത്. അത് തന്നെ, അനുകരിക്കരുത്, ഇമിറ്റേറ്റ് ചെയ്യരുത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അനുപശ്യതി, അനു എന്ന് വെച്ചാല് പിന്തുടരുക, പശ്യതി എന്ന് പറഞ്ഞാൽ ദർശിക്കുക, ശസ്ത്രചക്ഷുഷ ചെവികളിലൂടെ കാണുക, ശ്രവിച്ച് നിരീക്ഷിക്കുക, കാഴ്ച വികസിപ്പിക്കുക, അതുള്ളവരെ പിന്തുടർന്ന് അവർക്ക് ലഭിച്ച ആശയങ്ങളും അറിവുകളും അംഗീകരിക്കുക. അപ്പൊ അനുപശ്യതി എന്ന് വെച്ചാൽ എന്താ പറഞ്ഞ? അനു എന്ന് പറഞ്ഞാല് പിന്തുടരുക, പശ്യതി എന്ന് പറഞ്ഞാൽ ദർശിക്കുക. അതായത് ശസ്ത്രചക്ഷുഷ എന്ന് പറഞ്ഞാല് ചെവികളിലൂടെ കാണുക നമ്മൾ. അതായത് നമ്മൾ പറഞ്ഞല്ലോ, നവവിധ ഭക്തിയിൽ ആദ്യം പറയുന്നത് എന്താണ്? ശ്രവണം. ആ ശ്രവണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ ചെവികളിലൂടെ കാണുകയാണ് ചെയ്യണത്. അത് ശ്രവിച്ച് നമ്മൾ നിരീക്ഷിക്കും, നമ്മുടെ കാഴ്ച വികസിപ്പിക്കുക. അതുള്ളവരെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അവർക്ക് ലഭിച്ച ആശയങ്ങളും അറിവുകളും നമ്മൾ അംഗീകരിക്കുക. വസ്തുവകളെ നഗ്നനേത്രങ്ങളാൽ കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല വേണ്ടത്, മറിച്ച് ഉയർന്ന ദർശനമുള്ള പൂർവിക ആചാര്യന്മാരെ പിന്തുടരുകയാണ് വേണ്ടത്. നമ്മൾ എന്താ വേണ്ടത്? നമ്മള് നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മൾ വസ്തുക്കളെ കാണാൻ ശ്രമിക്കുകയല്ല നമ്മൾ വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ആചാര്യന്മാരിലൂടെ നമ്മളത് കാണാൻ ശ്രമിക്കുക. അതായത് ആചാര്യന്മാരെ പിന്തുടരുക, അവരെ നമ്മൾ പിന്തുടരുകയാണ്. അവര് പറയുന്ന രീതിയിൽ നമ്മൾ എന്താ ചെയ്യുക? അവരെ അനുസരിക്കുകയാണ് വേണ്ടത്. നമ്മൾ അവരുടെ പാതയാണ് നമ്മൾ പിന്തുടരാനായിട്ട് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല വേണ്ടത്. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാവില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. ഇതാണ് ശബ്ദബ്രഹ്മൻ. വെളിപാട് ആചാര്യന്മാരുടെയും ശാസ്ത്രങ്ങളിലെയും വചനം സമാനമാണ്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഉന്നതമായ സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്കും എന്തുണ്ടാവില്ല? ശരിയായ ഒരു ദർശനം, അതായത് ശരിയായ രീതിയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ ഉന്നതമായ പ്രഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ട ആ വൈദിക വിജ്ഞാനം തന്നെയാണ് ശാസ്ത്രങ്ങൾ, വേദങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ പ്രഭവസ്ഥാനം എന്ന് പറയുന്നത്. അത് എന്താണ് പറയുന്നത്? ഇതാണ് ശബ്ദ ബ്രഹ്മൻ എന്ന് പറയുന്നത്. ശബ്ദം ഭഗവാൻ പറഞ്ഞു കൊടുത്തതാണ് അല്ലെ? ശബ്ദ രൂപത്തില് ഭഗവാൻ പറഞ്ഞു കൊടുത്തതാണത്.
അത് വെളിപാട്. അതാണ് എന്ത് ചെയ്യേണ്ടത്? ആചാര്യന്മാരുടെയും ശാസ്ത്രങ്ങളിലെയും വചനം സമാനമാണത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ആചാര്യന്മാരിലൂടെ ശാസ്ത്രങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്ത് തന്നെയാണ്? ഈ വൈദിക വിജ്ഞാനം തന്നെയാണ് അവരെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. അത് ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ടതാണത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ശരിയായ ദർശനം സാധ്യമാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരിക്കലും ശരിയായ ദർശനം നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ കാഴ്ചയുടെ 2 തലങ്ങൾ: ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു. ഹൃദയം കൊണ്ട് കാണുക, പ്രമാണികളെ സ്വീകരിക്കുക എന്നത് കാണാനുള്ളൊരു മാർഗം. നമ്മൾ കാണേണ്ടത് എങ്ങനെയാണ്? ഹൃദയം കൊണ്ടായിരിക്കണം നമ്മൾ കാണേണ്ടത്. പിന്നെ പ്രാമാണികളെ സ്വീകരിക്കുക എന്നതാണ് കാണാനുള്ളൊരു മാർഗം. അപ്പൊ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ അംഗീകരിക്കുന്നു. അത് എങ്ങനെയായിരിക്കണം? ഹൃദയം കൊണ്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. ഈ ഭൗതിക ലോകത്ത് നമ്മൾ കാണുന്ന പലതും നമ്മുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഹൃദയത്തിന്റെ അവസ്ഥയനുസരിച്ച് നാം ഗ്രഹിക്കുന്നു. ബുദ്ധി എന്നത് വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ്? ബുദ്ധിപൂർവമായിരിക്കണം നമ്മളത് കാണേണ്ടതും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ മനോഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് നമ്മൾ അതിനെ ഗ്രഹിക്കുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ബുദ്ധി ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവാണ് എന്ത്? ബുദ്ധി എന്ന് പറയുന്നത്. ആ രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഓരോ കാര്യങ്ങളും കാണേണ്ടതും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തെടുക്കല്ലോ. ഓക്കെ, 6ാമത്തെ ഉപനിഷത്ത് മന്ത്രം 7. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇതില് നമ്മളിപ്പോ പറഞ്ഞ 6ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മള് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞതിൽ മെയിൻ ആയിട്ട് അല്ലെ. ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുന്നത്, എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, അവൻ എന്തുണ്ടാവില്ല? ഒന്നിനെയും വെറുക്കുന്നില്ല. ഇനി 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതേ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനത തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യത. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. ഇവിടെ എന്താ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗമായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗമാണ്. എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അപ്പൊ അയാൾക്ക് എന്തുണ്ടാവില്ല? മായയോ ഭയോ ഒന്നും അനുഭവപ്പെടുണ്ടാവില്ല എന്നാണ് 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അപ്പോൾ അയാൾക്ക് മായയോ ഭയമോ ഒന്നും അനുഭവപ്പെടാനില്ല. എന്ത് അനുഭവപ്പെടാനാണെന്നാ പറയുന്നത്? എല്ലാവരും ഈശ്വരന് തുല്യമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളാണ്. ഗുണപരമായിട്ട് ഗുണത്തില് ഭഗവാന് തുല്യരാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവരാണ്. അവർക്ക് മായയും ഭയമൊന്നും അനുഭവപ്പെടാനില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ പറയുന്നത്, 7ാമത്തെ മന്ത്രത്തില് പറയണം. അപ്പൊ ഗുണപരമായിട്ട് എല്ലാ ജീവാത്മാക്കളും ഭഗവാന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് എന്തുണ്ടാവില്ല? ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള മായയോ അല്ലെങ്കിൽ ഭയമോ ഒന്നും അനുഭവപ്പെടുണ്ടാവില്ല. എന്ത് അനുഭവപ്പെടാനാണെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എന്റെ മുകളിൽ ചർച്ച ചെയ്ത മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു ആധ്യാത്മിക ഉത്തമാധികാരിക്കും അധികാരിക്കും മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഒരു ജീവാത്മാവിന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ആർക്കും സാധിക്കില്ല. മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും മാത്രമേ എന്തറിയുള്ളൂ? ഒരു ജീവാത്മാവിന്റെ ആധ്യാത്മിക അവസ്ഥ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ.
എന്നാണ് ഇവിടെ പറഞ്ഞു. ഭഗവാൻ ശ്രീല പ്രഭുപാദയുടെ ഒരു കത്തിന്റെ പറഞ്ഞാൽ ക്ഷീരോദക ശായിക്കുള്ള ഒരു കത്ത്. എന്റെ പുസ്തകങ്ങൾ വായിച്ച് ഞാൻ എഴുതിയത് ആവർത്തിക്കുക, അപ്പോൾ നിങ്ങളുടെ പ്രകാരം മികച്ചതായിരിക്കും എന്നാണ് ശ്രീല പ്രഭുപാദയുടെ ഒരു കത്തിൽ പറയുന്നതാണ്. ഏകത്വം അനുപശ്യത, ഏകത്വം ഗുണങ്ങളിലുള്ള ഏകത്വം. ഭഗവാനും ജീവാത്മാക്കളും എങ്ങനെയാണ്? ഗുണപരമായിട്ട് തുല്യമാണ്. അപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഉദാഹരണം പറയാറ് എങ്ങനെയാണ്? കടലിലെ ജലവും കടലിൽ നിന്ന് കുറച്ച് ജലം എടുത്തു കഴിഞ്ഞാൽ അത് രണ്ടിന്റെ ഗുണം എങ്ങനെയാണ്? രണ്ടിനും ഉപ്പുരസമുണ്ട്. രണ്ടിന്റെ ഗുണത്തിൽ അത് രണ്ടും തുല്യമാണ്. ഏകത്വം, ഗുണത്തിൽ ഏകത്വം. അനുപശ്യതി, അനുപശ്യത എന്ന് വെച്ചാല് ആധികാരിക വീക്ഷണം നടത്തുന്നവൻ. വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യണം? അനുപശ്യതി എന്ന് വെച്ചാല് ആധികാരിക വീക്ഷണം നടത്തുന്നവൻ. അപ്പൊ ശാസ്ത്രങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് എന്താണ്? എല്ലാ ജീവാത്മാക്കളും എല്ലാ ജീവരാശികളിലും എന്ത് ദർശിക്കണം? ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. എല്ലാ ജീവാത്മാക്കളിലും ഏകത്വം ദർശിക്കണം എന്നാണ് പറയുന്നത്. കാരണം എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. ഗുണപരമായിട്ട് എല്ലാതും എങ്ങനെയാണ്? ഒരേപോലെയാണ്. ഭഗവാനും ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഒരേപോലെയാണ്. അപ്പൊ അത് നമുക്ക് എല്ലാ ജീവാത്മാക്കളിലും നമുക്കത് അറിയാനായിട്ട് സാധിക്കണം. അതാണ് അനുപശ്യത എന്ന് പറയുന്നത്. നമ്മള് എല്ലാ ജീവാത്മാക്കളിലും വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് എല്ലാ ജീവരാശികളിലും നമുക്ക് എന്ത് ദർശിക്കാൻ സാധിക്കണം? ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. അതാണ് അനുപശ്യത. എന്നാൽ ഒരു ജീവൻ എല്ലാവിധത്തിലും ഭഗവാന് സമനാണെന്നല്ല ഏകത്വം, ഗുണത്തിലെ ഏകത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എല്ലാവിധത്തിലും ഭഗവാന് സമനാണെന്നല്ല എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏകത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. അപ്പോ എല്ലാ ജീവാത്മാക്കളും എല്ലാ ജീവനും എല്ലാവിധത്തിലും ഭഗവാന് സമാനനാണെന്നല്ല ഏകത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു മഹാഭാഗവതനായ ഒരു ഭക്തൻ എല്ലാ വസ്തുക്കളെയും എന്താണ്? ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായിട്ടാണ് ദർശിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായിട്ട് ഒരു ഭക്തൻ ദർശിക്കുന്നത് കൊണ്ട് ആ ഭക്തൻ എന്ത് സാധിക്കും? എല്ലാറ്റിലും ഏകത്വം ദർശിക്കാൻ സാധിക്കും. ഭഗവാൻ എന്ന് പറയുന്നത്, കൃഷ്ണൻ എന്ന് പറയുന്നത് ആത്മീയമായിട്ട് വിഭുവാണ്. ജീവാത്മാക്കൾ എന്താണ്? അണുവാത്മാവാണ്. ഭഗവാൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? വിഭു ആത്മാവും. കാരണം പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ് ആര്? ഭഗവാൻ വിഭു ആത്മാവാണ്. നമ്മളാണെങ്കിലോ ആ വിഭുവിന്റെ ഒരു അംശം മാത്രമാണ്. നമ്മൾ അണു ആത്മാക്കളാണ്. ജീവഗോസ്വാമി അചിന്ത്യ ഭേദ തത്വം രൂപപ്പെടുത്തി. ജീവഗോസ്വാമി നമ്മൾ എന്ത് പറയുന്നു? അചിന്ത്യ ഭേദ അഭേദ തത്വം. ഭേദം എന്ന് വെച്ചാല് വ്യത്യാസം, അഭേദം എന്ന് വെച്ചാല് വ്യത്യാസമില്ല. അത് രൂപപ്പെടുത്തിയത് നമ്മളത് രണ്ടാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ അത്? ഭേദാഭേദ തത്വം. ഒരേ സമയം തന്നെ ഭേദവുമാണ് അഭേദവുമാണെന്ന് പറഞ്ഞത്. അതായത് ഒരേ സമയം തന്നെ എന്താണ്? ഒരേപോലെയുമാണ്, അതേപോലെ വ്യത്യാസവും ഉണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. ഭേദാഭേദ തത്വത്തില് പറയുന്നത്. ജീവാത്മാക്കളും ഭഗവാന്റെ എന്താ പറയുന്നത്? ഒരേ സമയം ഭേദവുമാണ്. ഭേദം എന്ന് വെച്ചാൽ ഒരേ സമയം തന്നെ ഒരേപോലെയുമാണ്, അഭേദവുമാണ്, വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഭേദ അഭേദ തത്വത്തില് പറയുന്നത്. ഭേദ അഭേദ തത്വത്തില് പറഞ്ഞത്. അതായത് ഭേദാഭേദ തത്വം എന്ന് പറഞ്ഞാല് ഭഗവാനും ജീവഗണങ്ങളും എടുത്തു കഴിഞ്ഞാല് ഭേദം, അചിന്ത്യ ഭേദ അഭേദ തത്വം. അതാണ് പറഞ്ഞത്. അചിന്ത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചിന്തകൾക്ക് അപ്പുറം, നമുക്ക് ചിന്തിക്കാനാവുന്നതിന്റെ അപ്പുറത്താണ് അചിന്ത്യം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാക്കളും ഭഗവാനും ഒന്നാണെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? അതെങ്ങനെയാണ് അഭേദമാകുന്നത്, വ്യത്യാസമാകുന്നത്, ഭിന്നമാകുന്നത്? അതല്ല, അത് ഭിന്നമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒന്നാകുന്നത്? അതാണ് അചിന്ത്യം. നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതല്ല എന്നുള്ളതിന് പറയുന്ന ഒരു കാര്യമാണ് അചിന്ത്യം എന്ന് പറയാൻ. കാരണം ഇത് രണ്ടും ഒന്നാണെങ്കിൽ പിന്നെ ഒരിക്കലും ഒരേപോലെ ആവില്ല. ഒരേപോലെ ആണെങ്കിൽ പിന്നെ അതൊരിക്കലും വ്യത്യാസമാവില്ല. ഒന്നാണെങ്കിൽ വ്യത്യാസം ഉണ്ടാവില്ല, വ്യത്യാസമാണെങ്കിൽ പിന്നെ അതൊന്നാവില്ല. അതാണ് എന്ത്? അചിന്ത്യം എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ്? പരിമിതമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ പരിമിതമായ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല എന്നാണ് അചിന്ത്യം എന്ന പദം കൊണ്ട് ഇവിടെ അർത്ഥാക്കുന്നത്. ഭേദം എന്ന് പറഞ്ഞാലോ? ഭേദം എന്ന് വെച്ചാൽ വ്യത്യാസം. ഭേദം എന്ന് പറഞ്ഞ വ്യത്യാസം, അഭേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേപോലെ. ഇപ്പൊ ഭേദം എന്ന് പറഞ്ഞാല് ജീവാത്മാക്കളും ഭഗവാനും അളവില് എങ്ങനെയാണ്? രണ്ടും നമ്മൾ ആ കടലിന്റെ ജലത്തിന്റെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാല് അളവില് രണ്ടും വ്യത്യാസമാണ്.
അളവിൽ രണ്ടും വ്യത്യാസമാണ്, സ്ഥിതിയിൽ അല്ലെങ്കിൽ അതിന്റെ സ്ഥാനത്തിൽ വ്യത്യാസമാണ്. ജീവാത്മാവിന്റെ സ്ഥിതിയും ഭഗവാന്റെ സ്ഥിതിയും തമ്മിൽ സ്ഥാനത്തിൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു അംശമാണ്, ഭഗവാന്റെ ഒരു അംശമാണ് ജീവാത്മാവ്. ഭഗവാൻ എന്ന് പറഞ്ഞ സ്രഷ്ടാവാണ്, സർവശക്തനാണ്, എല്ലാറ്റിന്റെ ഉറവിടമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ജീവാത്മാവാണെങ്കിലോ ഭഗവാന്റെ അംശമാണ്, പരിമിതമായിട്ടുള്ള ശക്തിയാണ് ആർക്കുള്ളത്? ജീവാത്മാവിനുള്ളത്. അപ്പോ അവിടെ എന്താണ്? ഭേദമാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അംശമാണ്. പക്ഷെ പരമാത്മാവ് എന്ന് പറഞ്ഞാലോ, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ സർവശക്തനാണ്, ശക്തിയുടെ ഉറവിടമാണ്. ജീവാത്മാവ് പരമാത്മാവിന്റെ അംശം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടും തമ്മിൽ എന്തുണ്ട്? ഭേദമുണ്ട്, വ്യത്യാസം ഉണ്ടെന്ന് പറയാം. അഭേദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേപോലെ. ഒരേപോലെ എന്ന് പറയുമ്പോൾ ജീവാത്മാവിനും ഭഗവാനും എന്താണ്? സച്ചിദാനന്ദനാണ് രണ്ടും. ജീവാത്മാവിനും ജനന മരണങ്ങളില്ല, ആനന്ദം ആഗ്രഹിക്കുന്നവനാണ്, ആനന്ദം അനുഭവിക്കുന്നതാണ്. പരമാത്മാവും എങ്ങനെയാണ്? ജനന മരണങ്ങളില്ല, ആനന്ദം അനുഭവിക്കുന്നതാണ്. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപനാണ് ആര്? ജീവാത്മാവും പരമാത്മാവും, ഭഗവാനെ പോലെ തന്നെ. അപ്പൊ ഭഗവാന് സൂര്യനാണെങ്കിൽ, ഭഗവാൻ സൂര്യനാണെങ്കിൽ ജീവാത്മാവ് സൂര്യന്റെ രശ്മികളാണ്. അപ്പൊ സൂര്യന്റെ ഗുണങ്ങളെല്ലാം ആർക്കും ഉണ്ടാവും? ആ സൂര്യന്റെ രശ്മികൾക്കും ഉണ്ടാവും. അത് രണ്ടും ഗുണത്തിൽ അപ്പൊ എങ്ങനെയാണ്? ഒരേപോലെയാണ്. അപ്പൊ നമ്മൾ ആ കടലിലെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിന് രണ്ടിന്റെ ഗുണങ്ങൾ ഒരുപോലെയാണ്. ഇതിനെ നമുക്ക് എന്ത് പറയാം? അചിന്ത്യ അഭേദ തത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് രൂപപ്പെടുത്തി എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പരമോന്നതമായ പൂർണ്ണത്തിന്റെ ഭഗവാൻ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്കുണ്ട്. അപ്പൊ നമുക്കറിയാം ആ പരമസത്യത്തിന്റെ, പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. എന്നാൽ അവ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല. ജീവാത്മാക്കൾ പരമപുരുഷന്റെ സൂക്ഷ്മ അംശങ്ങളാകയാൽ ഈ ഗുണങ്ങൾ അവയും ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഭഗവാന്റെ സൂക്ഷ്മാംശങ്ങളാണ് എന്ത്? ജീവാത്മാക്കൾ. അതുകൊണ്ട് തന്നെ ഈ ഗുണങ്ങള് ചെറിയ അളവിൽ ആരിലും കാണും? ജീവാത്മാക്കളിലും കാണുന്നു. കൂടെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ഭഗവാന്റെ 80% ഗുണങ്ങള് ജീവാത്മാക്കൾക്ക് ഉണ്ടാവും. പക്ഷെ അളവിന്റെ കാര്യത്തിലോ ഒരിക്കലും ഭഗവാനോട് തുല്യരല്ല. ജീവാത്മാക്കള് പരമപുരുഷന്റെ സൂക്ഷ്മാംശം ആയതുകൊണ്ട് തന്നെ ഈ ഗുണങ്ങള് അവയിലും ചെറുതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഏകത്വവും വ്യത്യാസവും. ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വ ബോധമുണ്ട്. അപ്പൊ ശക്തിയും ശക്തിമാനും രണ്ടും തമ്മില് വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ എന്തുണ്ട്? ഏകത്വത്തിന്റെ ബോധമുണ്ട്. അപഗ്രഥന ദൃഷ്ടിയിലൂടെ ചൂടും പ്രകാശവും അഗ്നിയിൽ നിന്ന് ഭിന്നമാണെങ്കിലും ചൂടും പ്രകാശവും മാറ്റി നിർത്തിയാൽ അഗ്നി എന്ന വാക്കിന് അർത്ഥമില്ലാതാകും. പക്ഷെ സംശ്ലേഷിക്കുമ്പോൾ പ്രകാശവും ചൂടും അഗ്നിയും എല്ലാം ഒന്ന് തന്നെ. അപ്പൊ നമുക്കത് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അപഗ്രഥിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. ചൂടും പ്രകാശവും അഗ്നിയിൽ നിന്ന് ഭിന്നമാണെങ്കിലും പക്ഷെ ഈ ചൂടിനെ പ്രകാശത്തിനെ മാറ്റി നിർത്തിയാലോ അഗ്നി എന്ന വാക്കിന് അർത്ഥമില്ല. അത് ഒരുമിച്ച് പറയുമ്പോഴാണെങ്കിലോ, ഒരുമിക്കുമ്പോ ഈ ചൂടും പ്രകാശവും അഗ്നിയും എല്ലാം എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. അതാണ് നമുക്ക് ഇവിടെ എന്ത് മനസ്സിലാക്കണം? ഈ ഏകത്വവും വ്യത്യാസവും തമ്മില് നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും നല്ലൊരു എക്സാമ്പിള് അഗ്നിയെ വെച്ച് പറയണത്. അഗ്നിയിൽ നിന്ന് ഭിന്നമായിട്ടാണ് നമുക്ക് എന്ത് പറയുന്നത്? ചൂടിനെ പ്രകാശത്തിന് അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പക്ഷെ അഗ്നി എന്ന വാക്കിന് അവിടെ എന്തില്ല? ഒരർത്ഥവും ഇല്ല. പക്ഷെ ഒരുമിച്ച് നമ്മൾ നോക്കുകയാണെങ്കിലോ ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. സമുദ്രത്തിലെ ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. എന്നാൽ രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയാണ്. ആ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളവും അതുപോലെ തന്നെ ആ സമുദ്രത്തിലെ ജലവും രണ്ടിനും എന്തുണ്ട്? ആ ഗുണം, രണ്ടിന്റെ ഗുണം ഒന്ന് തന്നെയാണ്. രാസഘടനാപരമായിട്ട് ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവനായിട്ട് അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങള് ഉണ്ട്. പക്ഷെ അളവിന്റെ കാര്യത്തിലാണെങ്കിലോ രണ്ടും തമ്മില് താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. തീപ്പൊരി ഗുണപരമായിട്ട് അഗ്നി തന്നെയാണ്. അതിന്റെ വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അഗ്നിയല്ല. തീപ്പൊരി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണപരമായിട്ട് അഗ്നി തന്നെയാണ് ആ തീപ്പൊരി. പക്ഷെ അതിന്റെ വലിപ്പം നോക്കിയാലോ തീപ്പൊരി ഒരിക്കലും എന്തല്ല? അഗ്നിയല്ല. കുടുംബമോ രാഷ്ട്രമോ അതിലെ അംഗങ്ങൾ വ്യത്യസ്ത വ്യക്തികളാണെങ്കിലും അവർക്ക് ഒരേ താല്പര്യമുണ്ട്. ജീവികൾ ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവരുടെ താല്പര്യങ്ങളും പരമോന്നത സത്തയുടെ താല്പര്യങ്ങളും വ്യത്യസ്തമല്ല. കൃഷ്ണന്റെ താല്പര്യം മാത്രമാണ് ഞങ്ങളുടെ താല്പര്യം. അതായത് കുടുംബം, രാഷ്ട്രം,
അതിലെ അംഗങ്ങൾ വ്യത്യസ്ത വ്യക്തികളാണ്, എല്ലാവരും വ്യത്യസ്തമായ വ്യക്തികളാണ്, ഓരോരുത്തർ ഓരോ ജീവാത്മാക്കളാണ്. അവർക്കാണെങ്കിലോ അവർക്ക് ഒരേ താല്പര്യമുണ്ട്. ജീവികള് ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവരുടെ താല്പര്യങ്ങളും പരമോന്നത സത്തയുടെ താല്പര്യങ്ങളും എങ്ങനെയല്ല, വ്യത്യസ്തമല്ല. അപ്പൊ ജീവാത്മാക്കള് ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യങ്ങളും ആ പരമോന്നത സത്തയുടെ താല്പര്യങ്ങൾ ഒരിക്കലും എന്തല്ല, വ്യത്യസ്തമല്ല. അപ്പൊ ഭഗവാന്റെ താല്പര്യവും മാത്രമാണ് ആരുടെ താല്പര്യം, ജീവാത്മാക്കളുടെ താല്പര്യം എന്ന് പറയുന്നത്. 3 തരത്തില് ഇവിടെ പറഞ്ഞതാണ് വ്യത്യാസങ്ങളും ഏകത്വത്തിനും വ്യത്യാസത്തിനും സദൃശ്യങ്ങളും. ആത്മീയ സത്തകൾ ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ആനന്ദമയോഭ്യാസ എന്ന് വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നത് 1:2:12. അതായത് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആത്മീയ സത്തകളും എല്ലാ ജീവാത്മാക്കളും എന്താഗ്രഹിക്കുന്നവരാണ്, പ്രകൃതിയ ശാശ്വത ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പൊ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്, ആ ആനന്ദം, ശാശ്വതമായിട്ടുള്ള ആനന്ദത്തിനായിട്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് അത് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും എല്ലാ ആത്മീയ സത്തകളും പ്രകൃതിയ ശാശ്വത ആനന്ദത്തിനായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും എന്താണ് വേണ്ടത്, ആ ഒരു ആനന്ദം അനുഭവിക്കാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കിട്ടുന്നത് വരെ നമ്മൾ ഇങ്ങനെ അന്വേഷണം തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആനന്ദമയോഭ്യാസ എന്ന് വേദാന്ത സൂത്രം പറയുന്നത് എല്ലാ ജീവാത്മാക്കളും ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും പ്രകൃതിയ ശാശ്വതമായിട്ടുള്ള ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഭൗതിക ശരീരത്തിൽ കുടുങ്ങിക്കഴിയുന്ന ജീവസത്ത നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. എന്നാൽ അവ തെറ്റായ തലത്തിലാണ് അന്വേഷണം നടത്തുന്നത്. അപ്പൊ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ ഭൗതിക ലോകത്തില് ഭൗതിക ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവാത്മാവ് ആ ആനന്ദം അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത് തെറ്റായ തലത്തിലാണ് എന്ത് ചെയ്യുന്നത്, അന്വേഷണം നടത്തുന്നത്. അപ്പൊ അന്വേഷണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ ഓരോ ക്ലാസ്സുകളിൽ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഇസ്കോണിൽ മാത്രമല്ല അല്ലാത്ത പലതിലും കയറിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ അന്വേഷിച്ച് എന്തോ നമുക്ക് കിട്ടി, അല്ലെങ്കിൽ നമുക്കൊരു ആനന്ദം കിട്ടി എന്ന് തോന്നുമ്പോ നമ്മൾ അതിൽ എന്ത് ചെയ്യും, ഉറപ്പിക്കും. അതാണ് എല്ലാവരും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് ആസ്വദിക്കുക, നിർഗുണനായിട്ട് ഭൗതിക ഗുണങ്ങളില്ലാതെ ആ തലത്തിൽ പരമപുരുഷൻ തന്റെ എണ്ണമറ്റ കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ നിർഗുണനായിട്ട് ഭൗതിക ഗുണങ്ങളൊന്നുമില്ലാതെ ആ ഒരു തലത്തിൽ, ഭൗതിക ഗുണങ്ങളില്ലാന്ന് വെച്ചാൽ എവിടേക്ക് എത്തി, ആത്മീയത്തിലേക്ക് എത്തി. ആ തലത്തിൽ പരമപുരുഷൻ തന്റെ എണ്ണമറ്റ കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്നു. ആസ്വാദനത്തിന്റെ യഥാർത്ഥ കേന്ദ്രം പരമപുരുഷൻ ആയതിനാൽ ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലില്ല. അപ്പൊ യഥാർത്ഥ കേന്ദ്രം എന്ന് പറയുന്നത്, ആസ്വാദനത്തിന്റെ യഥാർത്ഥ കേന്ദ്രം ആര് തന്നെയാണ്, ആ പരമപുരുഷൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആനന്ദജന്യമായ വസ്തുവകകളെ സംബന്ധിച്ച് ഒരിക്കലും എന്തുണ്ടാവില്ല, ഏറ്റുമുട്ടൽ ഉണ്ടാവില്ല. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്, ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. നമ്മള് അതീന്ദ്രിയ താല്പര്യത്തോടു കൂടി ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. ഇതാണെന്ത്, ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം എന്ന് പറയുന്നത്. ഏകാത്മതയുടെ ഈ പരിപൂർണ രൂപം സാക്ഷാത്കരിക്കുന്നതോടെ മായയുടെയും വിലാപത്തിന്റെയും അവസ്ഥ ഇല്ലാകുന്നു. നമുക്ക് എപ്പോഴാണോ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മളിത് സാക്ഷാത്കരിക്കുന്നത്, അപ്പൊ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല, ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ള മായയുടെ അല്ലെങ്കിൽ വിലാപത്തിന്റെ അവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. അതായത് നമുക്ക് ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റോടൊപ്പം നമ്മൾ എന്ത് ആസ്വദിക്കുന്നു, ജീവിതം ആസ്വദിക്കുന്നു. ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം എന്ന് പറയുന്നത് അതാണ്. അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ഏകാത്മതയുടെ ആ പരിപൂർണ രൂപം സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല, വിലാപത്തിന്റെ അല്ലെങ്കിൽ മായയുടെ അവസ്ഥ നമ്മളിൽ ഇല്ലാതാകും. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു എന്നുള്ളത് ഭഗവാൻ ഭഗവത്ഗീതയിലും നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി ഭഗവത്ഗീത 7:14 ശ്ലോകത്തിൽ പറയുന്നു, ഭഗവത് പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുള്ളൂ. സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും അകറ്റി വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യമുണ്ടാകണമെങ്കിൽ പരമപുരുഷനെ നമ്മുടെ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാക്കണം. അവന്റെ താല്പര്യത്തെ സേവിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആത്മഭൂത താല്പര്യം ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നു, എന്താണ് പറയുന്നത്, 7-ാമത്തെ അധ്യായം 14 ശ്ലോകത്തിൽ ഭഗവത്ഗീതയിൽ പറയുന്നു, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ,
കർശനമായിട്ടുള്ള പ്രകൃതി നിയമങ്ങളെ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും എല്ലാം അകറ്റി വിഭിന്നമായ പലതരത്തിലുള്ള താല്പര്യങ്ങൾക്കിടയിലും നമുക്ക് ഐക്യമുണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പരമപുരുഷനെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റുക. നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അല്ല നമ്മൾ എന്ത് ചെയ്യാം? നമ്മള് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? നമ്മുടെ ഈ പ്രകൃതി നിയമങ്ങളെ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുക. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ അല്ലെ, അതായത് എല്ലാ തരത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കണം. നമുക്ക് എത്രയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായാലും നമുക്ക് ഈ 3 ഗുണങ്ങളെ, പ്രകൃതിയുടെ ഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിച്ചാലാണ് നമുക്ക് ഉറച്ചു നിൽക്കാനായിട്ട് ഇതിൽ സാധിക്കുക. അവന്റെ താല്പര്യത്തെ സേവിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആത്മഭൂത താല്പര്യം ഗ്രഹിക്കാൻ കഴിയുള്ളൂ. അതായത് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഈ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ആത്മഭൂതാവസ്ഥയിൽ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ചവർക്കാണ് ഇതൊക്കെ സാധിക്കുന്നത്. നമ്മള് ഭഗവാന്റെ താല്പര്യത്തെ നമ്മൾ സേവിക്കണം. ഈ ആത്മഭൂതോ ബ്രഹ്മഭൂതോ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്ന, ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ആത്മഭൂതയും ഭഗവത്ഗീത 18-ാം അധ്യായം 54-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ബ്രഹ്മഭൂതാഹിതവും ഒന്ന് തന്നെയാണ്. പരമോന്നതനായ ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് പരമപുരുഷൻ തന്നെയാണ്. ജീവസത്തകളെല്ലാം സൂക്ഷ്മാംശങ്ങളായ ആത്മാക്കളാണ്. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥ അല്ലെങ്കിൽ ആത്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞ എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. ആ പരമോന്നതനായ ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് ആ പരമപുരുഷൻ തന്നെയാണ്. എല്ലാ ജീവാത്മാക്കളും, ജീവസത്തകളെല്ലാം സൂക്ഷ്മ അംശങ്ങളായ ആത്മാക്കളാണ്. എല്ലാ ജീവാത്മാക്കളും എന്താണ്? ഈ സൂക്ഷ്മ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾ തന്നെയാണ്. എല്ലാതും ആത്മാക്കൾ തന്നെയാണ്. ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ് എല്ലാതും. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നുള്ളത് ഭഗവത്ഗീതയിലും നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. വ്യക്തിഗതരായ സൂക്ഷ്മാംശങ്ങളായ ആത്മാക്കളെയെല്ലാം പരിപാലിക്കുന്നത് പരമാത്മാവ് തന്നെയാണ്. അപ്പൊ ഈ ജീവാത്മാക്കളെല്ലാവരും പരിപാലിക്കുന്നത് ആരാണ്? പരമാത്മാവ് തന്നെയാണ്. കാരണം പരമപുരുഷൻ അവരുടെ പ്രേമത്തിൽ നിന്ന് ആനന്ദം അനുഭവിക്കാൻ താല്പര്യപ്പെടുന്നു. സ്വന്തം സന്തുഷ്ടിക്ക് വേണ്ടി പിതാവ് സന്താനങ്ങൾ കൂടി സ്വയം വിസ്തരിച്ച് അവരുടെ സംരക്ഷണം നടത്തുന്നു. പിതാവിനെ അനുസരിക്കുന്നത് ഏകത്വവും ആനന്ദവും നൽകും. അപ്പൊ ഭഗവാനാണ് എന്ത് ചെയ്യുന്നത്? എല്ലാ ജീവാത്മാക്കളെയും പരിപാലിക്കുന്നത് ആ പരമാത്മാവ് തന്നെയാണ്. കാരണം പരമാത്മാവ് എന്താഗ്രഹിക്കാണ്? അവരിൽ നിന്ന്, അവരുടെ പ്രേമത്തിൽ നിന്ന് ആനന്ദം അനുഭവിക്കാനായിട്ട് താല്പര്യപ്പെടാണ് ആര്? ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ സ്വന്തം സംതൃപ്തിക്ക് വേണ്ടിയിട്ട് സന്താനങ്ങളിൽ കൂടി സ്വയം വിസ്തരിച്ചുകൊണ്ട് അവരുടെ സംരക്ഷണം നടത്തുകയും പിന്നെ എന്താ ചെയ്യുന്നത്? അവരുടെ സംരക്ഷണം നടത്തുന്നു. അപ്പൊ പിതാവിനെ അനുസരിക്കുക എന്നുള്ളത് എന്താണ് പറയുന്നത്? ഏകത്വവും ആനന്ദവും നൽകുന്നതായിട്ട് ജീവാത്മാവിന് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? അതിലൂടെ ഏകത്വം നൽകുന്നതായിട്ടും ആനന്ദം നൽകുന്നതായിട്ടും അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാൻ എന്താണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ അംശമായിട്ടുള്ള ആ ജീവാത്മാക്കളിലൂടെ അവരെ പരിപാലിച്ചുകൊണ്ട് അവരിൽ നിന്ന് ആനന്ദം അനുഭവിക്കാനാണ് ആര് താല്പര്യപ്പെടുന്നത്? ഭഗവാൻ താല്പര്യപ്പെടുന്നത്. ഇപ്പൊ ഭഗവാന്റെ ഗോവർദ്ധന ലീല പോലുള്ള, പിന്നെ ഇതാണ് ഒരു അസുരനെ വധിച്ചത്, പിക്ചറുകൾ കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് കുറച്ച് ഇതുള്ളൂ, 2 എണ്ണം എടുത്തുള്ളൂ. ഈശോപനിഷത്ത് മന്ത്രം 8. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. സപേര്യാഗാചുക്രം അകയം അവരണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂസ്വയംഭൂ യഥാ തത്യേതോർത്ഥാൻ വിദധാചാശ്വതീപ്യ സമാപ്യ. സപേര്യാഗാചുക്രം അകായം അവരണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂസ്വയംഭൂ യഥാ തത്യേതോർത്ഥാൻ വ്യഥതാച്ഛോതീപ്യ സമാപ്യ.
സപര്യഗാചുക്രമകായമവർണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനിഷി പരിപൂ സ്വയംഭൂ യഥാ തഥ്യഥോർത്ഥാൻ വിധാചോദീപ്യാസമാഭ്യാം. ഇവിടെ പറയുന്നത് അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ. അപ്പൊ നമ്മൾ രണ്ട് മന്ത്രത്തിൽ എന്താ പഠിച്ചത്? ഒന്ന് നമ്മൾ പറഞ്ഞു, ഫസ്റ്റത്തേല് നമ്മൾ എന്താ കണ്ടത്? ഭഗവാനെ എങ്ങനെയാണ് പറഞ്ഞ? ഭഗവാൻ എല്ലാ ജീവാത്മാക്കളും ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നത്, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തിക്ക് ആരെയും വെറുക്കാൻ സാധിക്കുന്നില്ല. രണ്ടാമത്തിൽ പറഞ്ഞു, എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന്റെ തുല്യമാണ്, ഭഗവാന്റെ ആത്മീയ സ്ഫുലിംഗമാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അവൻ എന്തുണ്ടാവില്ല? മായയും ഭയവും ഒന്നും അനുഭവപ്പെടാനുണ്ടാവില്ല. അപ്പോ എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്, ഭഗവാനെ ഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭഗവാൻ എങ്ങനെയാ ഗ്രഹിക്കുന്നത്? ഭഗവാൻ എന്ന് പറഞ്ഞത് ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള ആ സർവശക്തനെ വസ്തുതാപരമായി ഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ ഗുണപരമായിട്ട് എല്ലാ ജീവാത്മാക്കളും ഭഗവാന് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. ആ വ്യക്തി എങ്ങനെയാണ് ഭഗവാനെ ഗ്രഹിക്കുന്നത്? ഭഗവാൻ എന്ന് പറഞ്ഞാല് ശരീരമില്ലാത്തവനാണ്, അതുപോലെ തന്നെ സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്. നമ്മുടെ പോലത്തെ ശരീരമല്ല ഭഗവാന്റെ. നമ്മളെ ശരീരത്തിൽ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞരമ്പും ചോരയൊക്കെ കാണാൻ സാധിക്കില്ല, രക്തമൊക്കെ. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? സിരകളില്ല, പാപരഹിതനാണ് ഭഗവാൻ, സ്വയം സമ്പൂർണനാണ് ഭഗവാൻ, തത്വജ്ഞാനിയാണ് ഭഗവാൻ, പിന്നെ അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമാണ് ഭഗവാൻ. ആ സർവശക്തനെ വസ്തുതാപരമായി ഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് 8ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാനെ ഒരു വ്യക്തി ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള സർവശക്തനെ വസ്തുതാപരമായി ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്ത് നോക്കാം. അതായത് ഭഗവാൻ എങ്ങനെയാ മനസ്സിലാക്കുന്ന വ്യക്തി? ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, ശരീരവും ഇല്ല, സിരകളും ഇല്ല, ദോഷരഹിതനാണ്, പാപരഹിതനാണ്, സർവജ്ഞനാണ്, സ്വയം സമ്പൂർണനാണ്, പിന്നെ തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമാണ്. അങ്ങനെയാണ് എന്ത്? ഭഗവാനെ വസ്തുതപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നത് എന്നാണ് ഈ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങള്, ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? അരൂപനല്ല, നമ്മുടേത് പോലെയുള്ള രൂപമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഭഗവാന്റേതായിട്ടുള്ള ഒരു അതീന്ദ്രിയ രൂപം ഭഗവാനുണ്ട്. നമ്മുടെ പോലത്തെ, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഭൗതിക പ്രകൃതിക്ക് അധിഷ്ഠിതമായിട്ടുള്ള രൂപം സ്വീകരിക്കുന്നു. പക്ഷെ ഭഗവാന് നമ്മുടെ പോലത്തെ രൂപമല്ലെങ്കിലും ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാൻ ശരീരസ്ഥനല്ല, സിരകളില്ല. അതിനർത്ഥം ഭഗവാന്റെ ശരീരവും ആത്മാവും ഭിന്നമല്ലെന്നാണ്. അതുപോലെ തന്നെ നമ്മെ പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരമല്ല ഭഗവാൻ സ്വീകരിക്കുന്നത്. നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമല്ല ആരുടെ? ഭഗവാന്റെ. ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാന്റെ ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ ഒരു വ്യത്യാസമില്ല, എല്ലാം എന്ന് തന്നെയാണ്. ഭഗവാന്റെ എല്ലാതും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ ശരീരം, സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ സ്ഥൂല ശരീരം, ആത്മാവ് എന്നൊക്കെ പറയുന്നത് എല്ലാം എന്ത് തന്നെയാണ്? ഭഗവാന്റെ എല്ലാതും ഒന്ന് തന്നെയാണ്. നമ്മളതാണ് ഇതൊക്കെ വ്യത്യാസം. ഭഗവാൻ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്. ആര്? ഭഗവാൻ. സർവശക്തനാണ് ഭഗവാൻ. ദ്രവ്യത്തെ ആത്മാവായും ആത്മാവിനെ ദ്രവ്യമായിട്ടും രൂപാന്തരപ്പെടുത്താൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാൻ സർവശക്തനാണ്. ഭഗവാന്റെ രൂപം, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. നമ്മൾ പഠിച്ചതാണ്. ഭഗവാന്റെ രൂപം ഒരിക്കലും എന്തിൽ നിന്ന് വ്യത്യസ്തമല്ല? ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ആ പൂജാ വിഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമല്ല. ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാന്റെ പൂജാ വിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വികസിത രൂപമാണിത്. അപ്പൊ ഭഗവാന്റെ ആ രൂപം എന്ന് പറയുന്ന അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തി വൈഭവം കൊണ്ട്
ഭഗവാൻ യഥാർത്ഥത്തില് അവതരിക്കുന്നതാണ്. അതില് യഥാർത്ഥത്തിൽ തന്നെ അതിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വികസിത രൂപമാണ് എന്ത് ഭഗവാന്റെ അർച്ചാ വിഗ്രഹങ്ങൾ, പൂജാ വിഗ്രഹം എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഈ രൂപത്തെ തങ്ങളുടെ അവിശുദ്ധമായ ദൃഷ്ടിയാൽ ഭൗതിക വസ്തുവായി കാണുന്നവരാരാണ്? കനിഷ്ഠാധികാരികൾ അതിനെ എങ്ങനെ കാണുന്നു? അവിശുദ്ധമായ ദൃഷ്ടിയിൽ ഭൗതിക വസ്തുവായിട്ട് കാണുന്നു. അർച്ചാ വിഗ്രഹ രൂപത്തെ ഭഗവാൻ തന്നെയായി വിലമതിക്കാൻ നാം വളരെ ശ്രദ്ധാലുവായിരിക്കണം. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ആര് തന്നെയാണ്? അത് ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞതാണത്. ബ്രഹ്മസംഹിതയിൽ 5-ാം ശ്ലോകത്തിൽ 5-ാം അധ്യായം 1-ാം ശ്ലോകത്തിൽ പറയുന്നത്, ബ്രഹ്മസംഹിതയിൽ എന്താ പറയുന്നത്? ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണെന്ന് വിവരിക്കപ്പെടുന്നു. അവിടുത്തെ ശാശ്വതമായ രൂപം, അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. ഭഗവാന്റെ ശാശ്വതമായൊരു രൂപം, അനശ്വരമായിട്ടുള്ളത്, അനശ്വരത, അതുപോലെ തന്നെ പരിപൂർണ ജ്ഞാനം, പൂർണ്ണമായ ആനന്ദം, ഇതെല്ലാം പൂർണ്ണമായിട്ടും പ്രതിനിധീകരിക്കുന്നതാണ് ആര്? ഭഗവാൻ. ബ്രഹ്മസംഹിത 5:32 പറയുന്നു, ഭഗവാന്റെ ഏത് ശരീരഭാഗത്തും കൊണ്ടും അദ്ദേഹത്തിന് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ, നമ്മുടെ പോലത്തെ ഇന്ദ്രിയങ്ങളല്ല ഭഗവാന്റെ. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും, നമുക്ക് കേൾക്കണമെങ്കിൽ ചെവി വേണം, ഭക്ഷണം കഴിക്കാൻ നമുക്ക് വായ കൊണ്ട് സാധിക്കും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് ഏത് ഭാഗം കൊണ്ടും ഏത് പ്രവൃത്തിയും ഏത് കാര്യം ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ശുദ്ധം, അവിടുന്ന് എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായിട്ടാണ് ഈശോപനിഷത്തിലെ ശുദ്ധം, അപാപവിത്തം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ശുദ്ധനാണ്, അപാപവിത്തം എന്നീ 2 പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് അതിനാണ് പരിശുദ്ധനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അവിടത്തെ എല്ലായ്പ്പോഴും സൂര്യനോട് ഉപമിക്കാറുണ്ട്. കാരണം സൂര്യന്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ ഭൂമിയിലെ അസ്പർശ്യമായിട്ടുള്ള പല സ്ഥലത്തു നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു. പക്ഷെ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? സൂര്യന്റെ പരിശുദ്ധി നിലനിർത്തുകയാണ്. അതിനൊരിക്കലും കോട്ട സംഭവിക്കുന്നില്ല. നമ്മൾ എത്ര അഴുക്കുള്ള ചെളിയുള്ള സ്ഥലമായാലും അതിന്റെ ഈർപ്പം വലിച്ചെടുത്തുകൊണ്ട് സൂര്യൻ അവിടെ എന്ത് ചെയ്യും? ശുദ്ധീകരിക്കുക ചെയ്യുന്നുണ്ട്. പക്ഷെ സൂര്യൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, എന്നിട്ടും ആ സൂര്യന്റെ പരിശുദ്ധി നഷ്ടപ്പെടുന്നില്ല. വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ തന്റെ അണുനാശ ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. അപ്പൊ സൂര്യൻ എന്ത് ചെയ്യാണ്? തന്റെ അണുനാശ ശക്തി കൊണ്ട് സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെല്ലാം പരിശുദ്ധമാക്കുകയാണ് ആര് ചെയ്യുന്നത്? സൂര്യൻ ചെയ്യുന്നത്. അത് അപാപവിധം. അതേപോലെ തന്നെയാണ് ഭഗവാനും. പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ അവിടുന്ന് ഏർപ്പെട്ടതായി തോന്നാമെങ്കിലും അവയൊക്കെ നല്ലവയാണെന്ന് കാണാം. കാരണം പാപത്തിന് അവിടത്തെ സ്പർശിക്കാൻ കഴിയുകയില്ല എന്ന പ്രശ്നം. അപ്പൊ അതാണ് അപാപവിത്തം എന്ന് പറയുന്നത്. ഭഗവാൻ അപാപവിത്തം കൂടിയാണ്. അതായത് പാപത്തിന് എന്ത് സാധിക്കില്ല? ഭഗവാനെ തൊടാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് അപാപവിത്തം എന്ന് പറഞ്ഞാൽ പാപത്തിന്, പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ ഭഗവാൻ ഏർപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നാമെങ്കിലും എന്താണ് പറയുന്നത്? അതൊക്കെ നല്ലവയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പാപത്തിന് ഒരിക്കലും എന്ത് സാധിക്കില്ല? ഭഗവാനെ സ്പർശിക്കാൻ സാധിക്കില്ല. അതാണ് അപാപവിത്തം എന്ന് പറയുന്നത്. പാപത്തിന് ഭഗവാനെ തൊടാൻ സാധിക്കില്ല എന്നാണ് അപാപവിത്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ അപാപവിത്തം കൂടിയാണ്. അപവിത്രമായ വസ്തു പോലും അവിടുത്തെ സ്പർശന മാത്രയിൽ പവിത്രമായി തീരുന്നു. അപ്പോ പവിത്രത ഇല്ലാത്ത വസ്തുക്കളെ പോലും പവിത്രമാക്കാൻ ഭഗവാന്റെ സ്പർശനം കൊണ്ട് സാധിക്കുമെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനീഷി, പരിപ്പു. അതായത് പരിപ്പു എന്ന് പറഞ്ഞാല് കൃഷ്ണൻ സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്. പക്ഷെ ആർക്കും എന്തറിയില്ല? ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഈശ്വരൻ മനോഹതൻ എന്ന അർത്ഥത്തിൽ പരിഭു എന്ന് വർണ്ണിക്കപ്പെടുന്നു. മറ്റു ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. വൈഭവത്തിൽ ജീവസത്തയ്ക്ക് ഭഗവാനുമായി സമത്വവും സർവശക്തിത്വവും ഉണ്ടായിരുന്നുവെങ്കിൽ മുക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി പോലും പ്രഭുവിനോട് യാചിക്കേണ്ട പ്രശ്നം ഉദിക്കുമായിരുന്നില്ല. അപ്പോൾ ഈശ്വരനെ നമുക്ക് ഭഗവാനെ മനോഹതൻ അഥവാ മനോഹതൻ എന്ന അർത്ഥത്തിലാണ് ഇവിടെ പരിഭു എന്ന് വർണ്ണിക്കുന്നത്. അപ്പൊ അതായത് മറ്റു ജീവാത്മാക്കള് പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായിട്ടാണ്. ജീവാത്മാക്കൾ മുഴുവൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കാണ്, കാക്ഷിക്കാണ്, ആഗ്രഹിക്കാണ് വസ്തുക്കള്. അത് യാചകരായിട്ടാണ് വർണ്ണിക്കപ്പെടുന്നത്. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ ഭഗവാൻ പ്രദാനം ചെയ്യും. അപ്പൊ ഭഗവാനോട് ജീവാത്മാക്കൾ എന്ത് ചെയ്യാണ്? യാചിക്കുന്നു. ഭഗവാൻ അതെല്ലാവർക്കും പ്രദാനം ചെയ്യുന്നു. അപ്പൊ വൈഭവത്തില് ജീവസത്തയ്ക്ക് ഭഗവാനുമായി സമത്വവും സർവശക്തിത്വവും ഉണ്ടായിരുന്നെങ്കിൽ, അപ്പൊ ജീവാത്മാവും ഭഗവാനും തമ്മില് വൈഭവത്തില് അവര് രണ്ടും തമ്മില് സർവശക്തിത്വം അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് സമത്വം ഉണ്ടായിരുന്നെങ്കിൽ
പിന്നെ ഭഗവാനോട് എന്ത് ആവശ്യപ്പെടുന്ന പ്രശ്നം ഉണ്ടാവില്ല. മുക്തി ഭഗവാനോട് ചോദിക്കേണ്ട ആവശ്യം, യാചിക്കേണ്ട പ്രശ്നം അവിടെ ഉണ്ടാവില്ല. മുക്തി എന്ന് വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി പോലും ഭഗവാനോട്, പ്രഭുവിനോട് ചോദിക്കേണ്ട ആവശ്യം അവിടെ ഉദിക്കുമായിരുന്നില്ല. അപ്പോ ഒരിക്കലും എന്തല്ല, ജീവസത്ത ഭഗവാനുമായിട്ട് സമത്വം, സർവശക്തിത്വം ഇല്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. യഥാതഥ്യത, അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തയ്ക്ക് വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ യഥാതഥ്യത. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആര് നൽകാണ്? അനാദികാലം മുതൽക്ക് തന്നെ ഭഗവാൻ നൽകാണ്. ഈ വാക്കിന്റെ അർത്ഥം യഥാതഥമായ എന്നാണ്. അത് ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടെ നിന്ന് പ്രതിഫലം നൽകുന്നു. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹത്തിനനുസരിച്ച് ആണ് ആര് പ്രതിഫലം നൽകുന്നത്? ഭഗവാൻ നൽകുന്നത്. ജീവൻ ചിലത് അഭിലഷിക്കുന്നു, പ്രഭുവാവട്ടെ അയാളുടെ അർഹതയ്ക്കനുസരിച്ച് അഭിഷ്ട വസ്തുക്കൾ നൽകുന്നു. അപ്പൊ നമ്മൾ ആഗ്രഹിക്കും, നമ്മളുടെ യോഗ്യതയ്ക്കനുസരിച്ച്, നമ്മുടെ തോതനുസരിച്ച്, നമ്മുടെ അർഹതയ്ക്കനുസരിച്ച് ഭഗവാൻ എന്ത് നൽകുന്നു? നമുക്ക് വേണ്ട കാര്യങ്ങൾ നൽകുന്നു. അതാണ് യഥാതഥ്യത എന്ന് പറയുന്നത്. ഒരു ഹൈക്കോടതി ജഡ്ജി, നമ്മൾ എന്തെങ്കിലും യോഗ്യതയുള്ളവനായിരിക്കാം, പക്ഷെ നമുക്ക് കരുണ ലഭിച്ചില്ലെങ്കിൽ നമ്മൾ വിജയിച്ചേക്കില്ല. അതായത് കോടതി ജഡ്ജി ആകാൻ യോഗ്യതയുള്ള നിരവധി അഭിഭാഷകരുണ്ട്. എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ, മാത്രമേ അത് ലഭിക്കുന്നുള്ളൂ. ഒരാൾ ഹൈക്കോടതി ജഡ്ജിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് ആ പദവിയിൽ ഇരിക്കാൻ ആവശ്യമായ യോഗ്യതകൾ അപര്യാപ്തമാണ്. അത് ഏതെങ്കിലും ഉന്നത അധികാരി നൽകണം. അപ്പോ ഒരു വ്യക്തിക്ക് എന്താണ് പറയണത്, യോഗ്യത, നമുക്ക് എന്തെങ്കിലും യോഗ്യത ഉണ്ടാകാം, പക്ഷെ നമുക്ക് കരുണ ലഭിച്ചില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, വിജയിക്കാൻ സാധിക്കില്ല. അപ്പൊ ഹൈക്കോടതി ജഡ്ജി ആകാനായിട്ട്, കോടതി ജഡ്ജി ആകാനായിട്ട് യോഗ്യതയുള്ള കുറെ അഭിഭാഷകരുണ്ടാവും. പക്ഷെ വളരെ കുറച്ചു പേർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ, ആ ജഡ്ജി ആകാനായിട്ട് സാധിക്കുള്ളൂ. ഹൈക്കോടതി ജഡ്ജി ആകാനായിട്ട് ആഗ്രഹിച്ചാലും ആ പദവിയിൽ ഇരിക്കാൻ ആവശ്യമായ യോഗ്യതകൾ നമുക്ക് അപര്യാപ്തമാണ്. അത് നമുക്ക് ആര് നൽകണം? ഉന്നത അധികാരിയിൽ നിന്ന് കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് ആരാവാൻ സാധിക്കുള്ളൂ, ജഡ്ജി ആകാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതകളുടെ തോതനുസരിച്ചാണ് എന്ത് നൽകുന്നത്? സന്തുഷ്ടി പ്രദാനം ചെയ്യുന്നത്. പുരസ്കാരം ലഭിക്കാൻ യോഗ്യത മാത്രം പോരാ, വേറെ എന്തുകൂടി വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. നമുക്ക് യോഗ്യതയുള്ളവർ കുറെ പേരുണ്ടെങ്കിലും എല്ലാവർക്കും ജഡ്ജി ആവാൻ സാധിക്കണമെന്നില്ല. അതേപോലെ തന്നെ ആ യോഗ്യത മാത്രം പോരാ, നമുക്ക് എന്തുകൂടി വേണം? കാരുണ്യം കൂടി വേണം. നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച്, അതായത് സേവകൻ എന്ന നിലയിൽ അറിയാത്തിടത്തോളം ഭഗവാനോട് എന്താണ് ചോദിക്കേണ്ടതെന്നും ഏത് പദവിയാണ് നേടേണ്ടതെന്നും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് എപ്പോഴാണ് നമ്മുടെ ആ സ്വരൂപത്തെ കുറിച്ച്, മൂലസ്വരൂപത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നത്, അതുവരെ നമുക്ക് എന്തറിയാൻ സാധിക്കില്ല, ഭഗവാനോട് നമുക്ക് എന്താണ് ചോദിക്കേണ്ടതെന്നോ നമുക്ക് ഏത് പദവിയാണ് നേടേണ്ടതെന്നോ നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് നമുക്കറിയില്ല. കാരണം നമുക്ക് നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിയാത്തത് കൊണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപ്പ